हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ എല്ലാവർക്കും. അപ്പൊ നമ്മള് ഇന്ന് അധ്യായം 13 അല്ലെ, 13ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ, അതാണ് 13ാമത്തെ അധ്യായം. ഭക്തിയോഗം കഴിഞ്ഞു. അടുത്ത ഭാഗം ജ്ഞാനയോഗത്തിലേക്ക് കടക്കാണ് നമ്മള്. ഇപ്പൊ നമ്മൾ ഇന്നലെ ഭക്തിയോഗത്തില് നല്ലൊരു അധ്യായമായിരുന്നു. നമ്മൾ എന്തൊക്കെയാ കണ്ടത് ഇന്നലെ? ഭക്തിയോഗം എല്ലാ സമയവും പറഞ്ഞു. ഭക്തി അതായത് ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം എന്നുള്ളത് ഇന്നലെ നമുക്ക് പറഞ്ഞു തന്നു അല്ലെ. ഭക്തന്റെ ഗുണങ്ങൾ കണ്ടു. ഭക്തി എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും പറഞ്ഞു. പിന്നെ ഭഗവാൻ പറഞ്ഞു, അർജുനൻ ചോദിക്കുന്നുണ്ടായിരുന്നു ഭഗവാന്റെ അടുത്ത് അല്ലെ, എങ്ങനെ ഭഗവാൻ ഏത് രൂപത്തിൽ എങ്ങനെ ആരാധിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായതെന്ന് ചോദിച്ചു. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? വ്യക്തി രൂപത്തിൽ തന്നെ ആരാധിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു. പിന്നെ ഭഗവാൻ പറഞ്ഞു, ഭഗവാനെ അവ്യക്തമായ രൂപത്തിൽ ആരാധിക്കുന്നവരും എവിടേക്ക് തന്നെ എത്തും? ഭഗവാനിലേക്ക് തന്നെ എത്തും. അവർക്ക് പക്ഷെ അതിനെന്താണ്? സമയം എടുക്കും. അവർക്ക് ഏത് മുക്തിയെ കിട്ടും? സായുജ്യ മുക്തിയാണ് കിട്ടുന്നത്. 5 തരത്തില് മുക്തിയുണ്ട്. അതില് സായുജ്യ മുക്തി, സായുജ്യം, സാമീപ്യം, സാലോക്യം, സാരൂപ്യം, സാഷ്ട്യം, 5 തരം മുക്തി പഠിക്കും നമ്മൾ മുന്നില്. അപ്പൊ അതില് സായുജ്യ മുക്തിയാണ് ആർക്ക് കിട്ടുന്നത്? ഈ ഭഗവാന്റെ ആ പ്രകാശ രൂപത്തിൽ ലയിക്കുന്നവർക്ക്, ഭഗവാനെ ഒരു അവ്യക്ത ഭാവത്തിൽ കാണുന്നവർക്ക് കിട്ടുന്നത് പറഞ്ഞു. പക്ഷെ അതിനുശേഷം അവർ ആഗ്രഹിക്കുകയാണെങ്കിൽ അവർക്ക് എന്ത് സാധിക്കും? വീണ്ടും ജന്മം എടുത്ത് അവർക്ക് വീണ്ടും ഈ പ്രോസസ്സ് വീണ്ടും ചെയ്ത് അവിടേക്ക് എത്താൻ സാധിക്കും. ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും ആഗ്രഹിക്കുന്നവർക്ക്. അപ്പൊ അത് ഭഗവാൻ പറഞ്ഞു. പിന്നെ ഭഗവാൻ പറഞ്ഞു, പക്ഷെ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? ഇത് തന്നെയാണെന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മള് ഏതൊക്കെ രീതിയിൽ ഭക്തി ചെയ്യാന്നുള്ളത് കണ്ടു. ഒന്നെന്താ പറഞ്ഞത്? മനസ്സിനെ ബുദ്ധിയെ വ്യാപരിപ്പിക്കുക എന്നല്ലേ. എന്താ പറഞ്ഞത്? ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അതായത് നമ്മൾ എന്ത് ചെയ്യാ? അതൊക്കെ ചെയ്യാം. ഭക്തിയുത സേവനങ്ങളെല്ലാം നമ്മൾ ചെയ്യാം. ഇനി അത് ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അഭ്യാസത്തിലൂടെ നമ്മൾ ഇത് ചെയ്യണം. സ്വമേധയാ ചെയ്യുന്നതാണ്. ആദ്യത്തേത് എന്താണ്? സ്വമേധയാ ചെയ്യുന്നത്. അതിന് ഉദാഹരണം നമുക്ക് വൃന്ദാവനവാസികളെ പറയാം. വൃന്ദാവനത്തിൽ ഉള്ള ഒരു പുൽക്കൊടി പോലും എന്താണ് ആഗ്രഹിക്കുന്നത്? ഭഗവാന് വേണ്ടി സ്വയം സേവ ചെയ്യാൻ ആഗ്രഹിക്കുന്നതാണ് വൃന്ദാവനത്തിലുള്ളവര്. അവരെയാണ് ആ ഫസ്റ്റത്തെ കാറ്റഗറിയിൽ വരുന്നത്. ആരാണ്? ഭഗവാന്റെ അത്തരത്തിലുള്ള ഭക്തന്മാരാണ്, സ്വമേധയാ ചെയ്യുന്നവര്. രണ്ടാമത്തതാണ് നമ്മൾ പറഞ്ഞത് അഭ്യാസത്തിലൂടെ ചെയ്യുന്നത്. അപ്പൊ നമ്മളെ പോലുള്ളവരൊക്കെ ഏതിൽ വരും? അഭ്യാസത്തിലൂടെ. നമ്മളിത് പരിശീലിച്ച് വരാണ് ചെയ്യുന്നത്. ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്ത് അങ്ങനെ പതുക്കെ നമ്മൾ എന്തിലെത്തും? നമ്മളും ആ ചെയ്യുന്ന രീതിയിലേക്ക് എത്തും. 2. അതും സാധിക്കില്ലെങ്കിൽ എന്ത് ചെയ്യാ? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ പറഞ്ഞു. ഇനി അതും പറ്റുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇപ്പൊ കൃഷ്ണാവബോധത്തോടുകൂടി പ്രവർത്തിക്കാൻ സാധിച്ചില്ലെങ്കിൽ 4മത്തെ പറഞ്ഞ അല്ലാത്തവർക്ക് ചെയ്യാനുള്ള മെത്തേഡും ഭഗവാൻ പറഞ്ഞു. അതെന്ത് ചെയ്യാ? സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യാം അല്ലെ. 4മത്തെ എന്താ പറഞ്ഞത്? സാമൂഹ്യ പ്രവർത്തനങ്ങൾ, ആശുപത്രി, മറ്റുള്ള സാമൂഹ്യ രാജ്യസേവന, സാമൂഹ്യ സേവനങ്ങൾ ചെയ്യാതെ എല്ലാവർക്കും കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കാൻ ആഗ്രഹം ഉണ്ടാവണമെന്നില്ല അല്ലെ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് അത് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ചെയ്യുമ്പോ എന്താ? അപ്പൊ അതും ഇതും തമ്മിൽ എന്താ ബന്ധം വരുന്നത്? അത് ചെയ്ത് വരുമ്പോ ചെയ്ത് അവർക്ക് മനഃശുദ്ധി ഉണ്ടാവും. അപ്പൊ മനഃശുദ്ധി ഉണ്ടാകുമ്പോ പതുക്കെ അവരെന്തിലേക്ക് തിരിയും? കൃഷ്ണാവബോധത്തിലേക്ക് തിരിയും, ഭക്തിയിലേക്ക് തിരിയും അവര്. ഫൈനൽ വഴി ഏത് മാത്രമേ ഉള്ളൂ? ഭക്തി മാത്രമേ ഉള്ളൂ. പക്ഷെ ഭക്തി കൂടെ വരാത്തവർക്ക് എന്ത് ചെയ്യാം? ഇപ്പൊ എല്ലാവരും ഭക്തന്മാരല്ലല്ലേ. ഭക്തിയിലേക്ക് കടക്കണം എന്നൊന്നും എല്ലാവർക്കും നമുക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാം? ചിലർക്ക് സാമൂഹ്യ സേവനങ്ങൾ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അവരത് ചെയ്യാം. അവരത് ചെയ്ത് വരുമ്പോ അവർക്കും എന്ത് വരും? തന്നെത്താൻ അവരുടെ ഉള്ളിലും മനസ്സില് അവർക്ക് ശുദ്ധി വന്നു തുടങ്ങും. മനഃശുദ്ധി വരും. അതൊക്കെ അവരെന്തിലേക്ക് മാറും? ഇതിലേക്ക് കടക്കും. അപ്പൊ അതും പറ്റാത്തവരെന്ത് ചെയ്യാ? ഭഗവാനെ കുറിച്ചുള്ള
ജ്ഞാനം നേടാൻ, അറിവ് നേടാൻ ശ്രമിക്കുക. ജ്ഞാനത്തിലൂടെ പിന്നെ ധ്യാനത്തിൽ കടക്കുക. ധ്യാനത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? സാക്ഷാത്കാരത്തിന് കടക്കുക. അപ്പൊ 5 തരത്തില് നമ്മളോട് ചെയ്യാന്ന് പറഞ്ഞു. ഇതിലേത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. പക്ഷെ ഓർഡർ വെച്ച് നോക്കുമ്പോ നമുക്ക് ഏതാണോ ഏറ്റവും നല്ലത് ചെയ്യാൻ പറ്റുന്നത് അത് നമ്മൾ തിരഞ്ഞെടുക്കാം, അല്ലെ? പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഭക്തന് വേണ്ട ഗുണങ്ങൾ കണ്ടു. എങ്ങനെയായിരിക്കണം ഒരു ഭക്തൻ? ഉണ്ടാകാൻ പാടില്ല, ബുദ്ധി പാടില്ല, എല്ലാവരെയും സുഹൃത്തുക്കളായി കാണണം, അഹങ്കാരം ഉണ്ടാകാൻ പാടില്ല, സമഭാവനോട് സമനില കൈവണം അഹങ്കാരമില്ലാത്തവരാണ്. ആയിരിക്കണം. പിന്നെ ശത്രുക്കളെ മിത്രങ്ങളോട് സമഭാവനയോട് കാണാൻ, മാനിച്ചാലും അപമാനിച്ചാലും, ഒരാള് ആദരവ് കാട്ടിയാലും നമ്മളെ അനാദരവ് കാട്ടിയാലും എല്ലാം നമ്മൾ എന്ത് ചെയ്യാം? ഒരേപോലെ. നമുക്ക് അതിനൊന്നും ഒരു ഭാവവ്യത്യാസം ഉണ്ടാവില്ല. പിന്നെ സുഖം വന്നാലും ദുഃഖം വന്നാലും ശീതോഷ്ണം, അതായത് നമ്മൾ ഒന്നിനോട് നമുക്ക് എന്തില്ല? ആസക്തിയില്ല. എല്ലാത്തിനെ സമചിത്തതയോടെ നമ്മൾ കാണാം. അങ്ങനെയായിരിക്കും ഒരു ഭക്തൻ എന്ന് പറഞ്ഞു. പിന്നെ ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക, അല്ലെ? ഭഗവാൻ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉത്സാഹിയായിട്ടിരിക്കുക. ഇതൊക്കെ ആരുടെ ലക്ഷണങ്ങളാണ്? ഒരു ഭക്തന്റെ ഗുണങ്ങളാണ് നമ്മൾ ഇന്നലെ കണ്ടത്. പിന്നെ ഭഗവാൻ എന്ത് പറഞ്ഞത്? ഈ ഭക്തിരസ സേവനം എന്ന് പറയുന്നത് നാശരഹിതമാണെന്ന് പറഞ്ഞു. ഒരിക്കലും നശിക്കാത്തതാണ് എന്ത്? ഭക്തിരസ സേവനം എന്ന് പറഞ്ഞു ഭഗവാൻ, അല്ലെ? എന്തുകൊണ്ടാണ് ഭക്തിരസ സേവനം നശിക്കാത്തതെന്ന് പറയാൻ കാരണം? അത് ആത്മാവിന്റെ പ്രവൃത്തിയാണ് ഭക്തിരസ സേവനം എന്ന് പറയുന്നത്. അത്രയാണ് നമ്മുടെ 12ാമത്തെ അധ്യായം വന്നു നിന്നത്. എല്ലാവർക്കും മനസ്സിലായോ? മനസ്സിലായി മാതാജി, മനസ്സിലായി. ഇനി അടുത്ത അധ്യായത്തിലേക്ക് പോകാം. അധ്യായം 13, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ. ഹരേ കൃഷ്ണ. നോക്ക, അധ്യായത്തിൽ എന്താ പറയണത് നോക്കതില്. അപ്പൊ നമ്മള് ഏതിലേക്ക് കടക്കാണ്? ജ്ഞാനയോഗത്തിലേക്ക് കടക്കാണ്. അപ്പൊ ഭഗവാന്റെ അടുത്ത് കുറെ കാര്യങ്ങൾ അർജുനൻ ചോദിക്കുകയാണ്. അതിനുള്ള ഉത്തരങ്ങളൊക്കെ ആയിട്ടാണ് ഈ അധ്യായവും തുടങ്ങുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതത് വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇതെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അർജുനൻ ചോദിക്കുന്നത് പ്രകൃതി എന്താണ്, പുരുഷൻ ആരാണ്, ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ ആരാണ്, ജ്ഞാനം എന്താണ്, ഈ ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ജ്ഞാനത്തിന് കാരണമാകുന്നത് എന്താണ്, ഇതെല്ലാം അറിയാൻ ആർക്ക് ആഗ്രഹമുണ്ട്? അർജുനൻ ആഗ്രഹം ഉണ്ടെന്ന് പറയാണ്. ഇതൊക്കെ എന്താണെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. ശ്രീ ഭഗവാനുവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യാഭിധീയതേ ഏതത്യോ വേത്തി തം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തത്വിദഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയുന്നു. അതിനെക്കുറിച്ച് അറിയുന്നവൻ ക്ഷേത്രജ്ഞനാണ്. അപ്പോൾ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ഈ ശരീരത്തിനെയാണ് എന്ത് പറയണത്? ക്ഷേത്രം എന്ന് പറയുന്നത്. ഈ ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ എന്ന് ഭഗവാൻ പറയാം. അപ്പോ ഈ ശരീരത്തിനെ എന്തെന്ന് പറയും? ക്ഷേത്രം എന്ന് പറയും. അതിനെക്കുറിച്ച് അറിയുന്നവന് ക്ഷേത്രജ്ഞൻ എന്ന് പറയും. അപ്പൊ പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ് ഇവിടെ അർജുനൻ. അപ്പൊ ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയാണ്, ഈ ശരീരത്തെയാണ് എന്ത് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. ഇതിനെ അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ. ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ എന്ന് ഭഗവാൻ ഉത്തരം നൽകുന്നു. ഭക്തനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ഈ ശരീരം. അപ്പൊ ശരീരം എന്ന് പറയുന്നത് ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. അപ്പോ ക്ഷേത്രം എന്ന് നമ്മുടെ ശരീരത്തിന് വേറൊരു പേര് നമ്മൾ പഠിക്കണം, എന്ത്? ക്ഷേത്രം. ഈ ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ശരീരത്തെ കുറിച്ച് അറിയുന്നവനെ നമ്മൾ എന്ത് പറയും? ക്ഷേത്രജ്ഞൻ എന്ന് പറയും. ആ ആത്മാവിന്റെ കർമ്മവേദിയാണ് എന്ത്? ശരീരം എന്ന് പറയുന്നത്. ഭക്തജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങി കിടക്കുന്നു. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ഈ ജീവാത്മാവ് ഭൗതിക പ്രകൃതിയിൽ കുടുങ്ങിക്കിടക്കാണ്. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ആ പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അതിനൊരു കർമ്മവേദി കിട്ടും. ആ പ്രവർത്തന മണ്ഡലമാണ് എന്ത്? ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ക്ഷേത്രത്തെ ശരീരം എന്ന് പറയുന്നു. ഈ ശരീരമാണ് ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്.
ആത്മാവിന്റെ കർമ്മവേദിയാണ് എന്ത് ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ഈ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവൻ ആരാണ്? ക്ഷേത്രജ്ഞൻ. ആ ക്ഷേത്രജ്ഞൻ ആരാവാനാണ് സാധ്യത? ക്ഷേത്രജ്ഞൻ ആരാണ്? ശരീരമാണ് ക്ഷേത്രം. ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. ക്ഷേത്രജ്ഞൻ ആരായിരിക്കും അപ്പോ? ഈ ശരീരത്തെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത് ജീവാത്മാവല്ലേ? ഈ ക്ഷേത്രത്തെ കുറിച്ച് ആർക്കാണ് അറിയാൻ സാധിക്കുന്നത്? ഭഗവാന് മാത്രം. ഭഗവാൻ. ജീവാത്മാവിന് അറിയാൻ പറ്റുമോ? ആത്മാവിനെ അറിയില്ല. ജീവാത്മാവിന് അറിയില്ല അല്ലെ. പിന്നെ ആർക്കറിയുന്നത്? ഭഗവാൻ അറിയാൻ പറ്റും. പരമാത്മാവിന്. പരമാത്മാവിന് മാത്രമേ അറിയുള്ളൂ. ഇപ്പൊ ജീവാത്മാവിന് ഒന്നും അറിയില്ല അല്ലെ. നമ്മളെ ശരീരത്തില് നമുക്ക് നോക്കാം. എന്താ പറയുന്നത്? ശരീരമാണ് ക്ഷേത്രം. ഇതിനെ അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. ഈ ശരീരത്തെ കുറിച്ച് അറിയുന്നവൻ ക്ഷേത്രജ്ഞനാണെന്നാണ് ഇവിടെ ആര് പറയണത്? ഭഗവാൻ പറയണത്. അപ്പൊ ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. ഈ ശരീരം അറിയുള്ളൂ. ജീവാത്മാവിന് മാത്രമേ അറിയുള്ളൂ. ജീവാത്മാവിനെ അറിയുള്ളൂ. ഇവിടെ ഒരു വഴി ഓർക്കുന്നത് ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദി. ആത്മാവിന് പ്രവർത്തിക്കാനുള്ളൊരു കർമ്മവേദി, പ്രവർത്തിക്കാനുള്ളൊരു വേദിയാണ് ശരീരം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പ്രവർത്തിക്കുന്ന സ്ഥലത്തെ കുറിച്ച് നമുക്ക് അറിഞ്ഞാലല്ലേ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ആർക്കറിയാം നമ്മളെ ശരീരത്തെ കുറിച്ച്? ജീവാത്മാവിനറിയാം. ജീവാത്മാവിനറിയാം അല്ലെ. അപ്പൊ കാരണം ആ ജീവാത്മാവ് പ്രവർത്തിക്കുന്ന കർമ്മവേദിയാണ് ശരീരം എന്ന് പറഞ്ഞു. ആ കർമ്മവേദിയെ കുറിച്ച്, പ്രവർത്തിക്കുന്ന ആ സ്ഥലത്തെ കുറിച്ച് ആത്മാവിനെ അറിഞ്ഞാലല്ലേ അവിടെ പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ ആത്മാവിന്. അപ്പൊ ആ ശരീരത്തെ കുറിച്ച് ആർക്കും അറിയാം? ആത്മാവിന് ആരാണ് അപ്പൊ അവിടെ? ഭഗവാനല്ലേ? ക്ഷേത്രജ്ഞൻ. ക്ഷേത്രജ്ഞൻ ആരാണ് അവിടെ? ജീവാത്മാവ് ക്ഷേത്രജ്ഞനാണ്. കാരണം ആ പ്രവർത്തിക്കുന്ന ശരീരത്തെ കുറിച്ച് ആർക്കറിയാന്ന് പറഞ്ഞു? ജീവാത്മാവിന് അറിയാന്ന് അല്ലെ. അപ്പൊ ജീവാത്മാവ് ആരാണ് അവിടെ? ക്ഷേത്രജ്ഞൻ. ഇവിടെ ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. അപ്പൊ ജീവാത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. ശരീരമാണ് ക്ഷേത്രം. ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ. അപ്പൊ ജീവാത്മാവിന്റെ കർമ്മവേദിയാണ് ഈ പറഞ്ഞ ക്ഷേത്രം. അപ്പൊ ആത്മാവിന് എന്തറിയാം? ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയാം. അപ്പോഴെല്ലാം അവിടെ പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. അപ്പൊ ജീവാത്മാവ് ആരാണ്? ക്ഷേത്രജ്ഞനാണ്. ഉറപ്പിച്ചോ? ജീവാത്മാവ് ക്ഷേത്രജ്ഞനല്ലേ? ഉറപ്പിച്ചോ? ഓക്കെ. അപ്പൊ ജീവാത്മാവ് ക്ഷേത്രജ്ഞനാണ്. ഇനി ഭഗവാനോട് എന്താ പറയുന്നത്? അടുത്തതില് രണ്ടാമത്തെ നമ്മൾ വായിച്ചു അല്ലെ, ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്. ഇവിടെ നമ്മള് ഇത് പറയുന്നത് നമ്മുടെ ശരീരത്തിനുള്ളിൽ ആരൊക്കെയുണ്ട്? നമ്മളുള്ളിൽ ആരൊക്കെയുണ്ട്? നമ്മുടെ ഹൃദയത്തില് പരമാത്മാ രൂപത്തില് ഭഗവാൻ ഇരിക്കുന്നുണ്ടോ? ഇല്ലാത്തോ? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇല്ലാത്ത ഉണ്ട്. നമ്മളെ ക്ലാസ്സിൽ ആരെങ്കിലും ഉണ്ടോ പരമാത്മ രൂപത്തിൽ ഭഗവാൻ ഇല്ലാത്തത് ഉള്ളില്? എല്ലാവരുടെ ഉള്ളിലുണ്ട്. എല്ലാവരുടെ ഉള്ളിൽ പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. അപ്പോ ഈ ജീവാത്മാവും പരമാത്മാവും ഒരു വൃക്ഷത്തിലിരിക്കുന്ന ഒരു വൃക്ഷത്തിലെ ഒരു കൊമ്പിലിരിക്കുന്ന രണ്ട് പക്ഷികളാണ്. നമ്മുടെ ശരീരത്തിൽ നമ്മളെ ഹൃദയത്തിൽ ആരുണ്ട്? ജീവാത്മാവുണ്ട് നമ്മുടെ ഉള്ളില്, പരമാത്മാവുണ്ട് നമ്മുടെ ഉള്ളില് അല്ലെ. നമ്മുടെ ഉള്ളില് ജീവാത്മാവില്ലെങ്കിൽ നമുക്ക് പിന്നെ ഇരിപ്പില്ല അല്ലെ, നമ്മൾ കഴിഞ്ഞു. പരമാത്മാവ് നമ്മൾ പഠിച്ചു, പരമാത്മാ രൂപത്തില് ഭഗവാൻ നമ്മുടെ ഉള്ളിലുണ്ട് എന്നുള്ളത് അതും നമുക്ക് മനസ്സിലായി. ജീവാത്മാവ് ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം, അല്ലെങ്കിൽ നമ്മൾ കൂടി ഇരിക്കില്ല. അപ്പൊ ഇത് രണ്ടും എവിടെയുണ്ട്? നമ്മുടെ ഉള്ളിലുണ്ട്. ഒരു വൃക്ഷത്തിന്റെ ഒരേ കൊമ്പിലിരിക്കുന്ന പക്ഷികളെ പോലെയാണ് ആര്? ജീവാത്മാവും പരമാത്മാവും. ഒരു പക്ഷി എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ വൃക്ഷത്തിലുള്ള ഫലമൊക്കെ ആസ്വദിച്ച് കഴിച്ച് അതിങ്ങനെ ചിറകിട്ടടിച്ച് ഒച്ചയും പാളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതാരായിരിക്കും? ഈ ഒച്ചയും പാളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ജീവാത്മാവാണ്. അടുത്ത പക്ഷി ശാന്തനായിട്ട് അത് മുഴുവനും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. അതാരാണ്? സാക്ഷിയാണ്. ഈ ജീവാത്മാവ് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികൾക്കും സാക്ഷിയാണ് ആര്? രണ്ടാമത്തെ, അതായത് പരമാത്മാവ് എല്ലാത്തിനും സാക്ഷിയാണ്. അപ്പൊ ഇത് രണ്ടുപേരും എവിടെയുണ്ട്? നമ്മുടെ ഉള്ളിലുണ്ട്. ജീവാത്മാവ്
പരമാത്മാവുണ്ട്. ജീവാത്മാവ് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികൾക്കും സാക്ഷിയായിട്ട് ഈ പരമാത്മാവ് ഇരിക്കുന്നത്. അതിങ്ങനെ ശാന്തനായിട്ട് അവിടെ ഇരിക്കുന്നേ ഉള്ളൂ. നമ്മൾ ഇന്നലെ കണ്ടില്ലേ, നമ്മൾ എന്ത് ചെയ്യുന്നില്ല, തിരിഞ്ഞ ആ കൈയൊന്ന് ഭഗവാന് കൊടുത്താൽ മതി. നമ്മൾ ഇന്നലെ ഒരു പിക്ചർ കാണിച്ചില്ലേ, എന്താണ് മരത്തിൽ തൂങ്ങി കിടക്കുന്നത് നമ്മള് ജീവാത്മാക്കള്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഇന്ന് കൈയൊന്ന് മതി ഭഗവാന്റെ അടുത്ത്. പക്ഷെ നമ്മൾ തിരിഞ്ഞു പോലും നോക്കുന്നില്ല, ഭഗവാനെ തിരിഞ്ഞു പോലും നമ്മൾ നോക്കുന്നില്ല. അത് തന്നെയാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്ന. ഒന്ന് തിരിഞ്ഞു നോക്കി നമുക്ക് ആരെ കാണാം, പരമാത്മാവിനെ കാണാം. പക്ഷെ നമ്മളത് ചെയ്യുന്നില്ല. അപ്പൊ നമുക്കറിയാം ഈ സാക്ഷാത്കാരത്തിനെ കുറിച്ച് 3 തരത്തിൽ നമുക്ക് സാധിക്കും. സാക്ഷാത്കാരം നേടാനായിട്ട്, അല്ലെ, ജീവാത്മാവിന് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. ഏതിലൊക്കെയാണ്? ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും. ഈ സാക്ഷാത്കാരം നേടാനായിട്ട് 3 തരത്തിൽ നമുക്ക് സാധിക്കും. അത് എങ്ങനെയാണ് സാധിക്കുന്നത്? ആ മനുഷ്യജന്മത്തില്, ഒരു മനുഷ്യ ശരീരം നമുക്ക് കിട്ടിക്കഴിഞ്ഞാല് ആ മനുഷ്യജന്മത്തില് എന്താ ചെയ്യാൻ സാധിക്കുന്നത്? ഭഗവാന്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കും. മനുഷ്യജന്മത്തിലൂടെയാണ് ആർക്ക് ആ സാക്ഷാത്കാരം നേടിക്കൊടുക്കാൻ സാധിക്കുന്നത്, ആ ജീവാത്മാവിന് സാക്ഷാത്കാരം നേടിക്കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. ആ ഒരു മനുഷ്യ ശരീരം കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും നല്ല പ്രവൃത്തിയാണ് എന്ത്? ആ ജീവാത്മാവിന് സാക്ഷാത്കാരം നേടിക്കൊടുക്കുക എന്ന് പറയുന്നത്. ഭഗവത് സാക്ഷാത്കാരം നേടാന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. ഇനി ഭഗവാൻ അടുത്തതിൽ എന്താ പറഞ്ഞത്? ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഹേ ഭാരതവംശജ, സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. ഇനി ഭഗവാൻ അടുത്തത്, അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു ജീവാത്മാവ് ആരാണെന്ന് പറഞ്ഞു? ക്ഷേത്രജ്ഞനാണെന്ന് പറഞ്ഞു, അല്ലെ? ഇപ്പൊ ഭഗവാൻ നമ്മളോട് പറഞ്ഞുതരാണ് ഞാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. എന്തുകൊണ്ടാണ് ഭഗവാനെ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്? അപ്പൊ ഭഗവാൻ പറയാണ് ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് ഭഗവാൻ പറയാണ്, അല്ലെ? എല്ലാ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണെന്നാ ഭഗവാൻ പറയുന്നത്. എന്തുകൊണ്ടാണത്? ഭഗവാന്റെ ഉള്ളിലും ജീവാത്മാവുണ്ട്. ഭഗവാന്റെ ഉള്ളിലും ജീവാത്മാവുണ്ട്. ഒന്ന് തിരിഞ്ഞു ഒന്നുകൂടി പറഞ്ഞാലോചിച്ച് നോക്കിയേ. ഭഗവാന് ശരീരത്തെ കുറിച്ച് അറിയാം. ഭഗവാന് നമ്മുടെ ഉള്ളിൽ ആരിക്കുന്നുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്, അല്ലെ? ആ പരമാത്മാ രൂപത്തിൽ ഇരിക്കുന്ന ഭഗവാനും എന്തറിയാം? നമ്മുടെ ശരീരത്തെ കുറിച്ച്. ആത്മാവിനും അറിയാൻ സാധിക്കും, പരമാത്മാവിനും അറിയാൻ സാധിക്കും. രണ്ടുപേർക്കും എന്തറിയാൻ സാധിക്കും? ഈ ശരീരത്തെ കുറിച്ച് അറിയാൻ സാധിക്കും. അതുകൊണ്ട് ഭഗവാനെ നമുക്ക് എന്ത് പറയാം? ക്ഷേത്രജ്ഞൻ തന്നെയാണെന്ന് പറയാം. ഭഗവാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. പക്ഷെ ഒരു വ്യത്യാസമുണ്ട് ഈ രണ്ടു കൂട്ടർക്കും തമ്മിൽ. അതെന്താണ്? ജീവാത്മാവിനും പരമാത്മാവിനും അറിയുന്ന രീതിക്ക് ഒരു വ്യത്യാസമുണ്ട്. എന്തായിരിക്കും അത്? എന്താണത്? ആലോചിച്ചേ. കിട്ടുന്നുണ്ടോ? പക്ഷിയുടെ കാര്യം പറഞ്ഞു. ആ പക്ഷിയുടെ കാര്യം പറഞ്ഞ പോലെ ജീവാത്മാവ് പ്രവർത്തിക്കുന്നു, പരമാത്മാവ് പ്രവർത്തിക്കുന്നില്ല, സാക്ഷിയായിരിക്കുന്നു. ജീവാത്മാവിന് സ്വന്തം ക്ഷേത്രത്തെ മാത്രമേ അറിയുള്ളൂ. പരമാത്മാവിന് മതജി പുതിയ ആളാണോ? അല്ല, മതജി പറയണ്ട, പുതിയ ആളാണ്. അതെ. ഹരേഷ്ണ ലെവൽ 1 ആളാണോ ചോദിച്ചത്? ലെവൽ 1 മാത്രം, വേറെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുള്ളതല്ലോ എന്നാ ചോദിച്ചത് കേട്ടോ. അല്ല, ആദ്യമായിട്ടാണ്. ഓക്കെ. അപ്പൊ ഇവിടെ എന്താ വ്യത്യാസം വരുന്നത്? ജീവാത്മാവിന്റെ പരമാത്മാവിന്റെ വ്യത്യാസം. സർവ്വ ശരീരങ്ങളിൽ കുടികൊള്ളുന്ന ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണെന്ന ഭഗവാൻ പറഞ്ഞല്ലേ. അപ്പൊ ജീവാത്മാവിന്റെ പരമാത്മാവിന്റെ വ്യത്യാസം എന്താണ്? ജീവാത്മാവിന് താനിരിക്കുന്ന ക്ഷേത്രത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. ജീവാത്മാവിന് ഇപ്പോ എന്റെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവിന് എന്റെ ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ, വേറെ ആളുടെ ശരീരത്തെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? പരമാത്മാവായിട്ട് ഭഗവാൻ എല്ലാവരുടെ ശരീരത്തിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാൻ എന്തറിയാം? എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും. ജീവാത്മാവിന് താനിരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ, പക്ഷെ പരമാത്മാവിന് എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും അറിയാൻ സാധിക്കും. അപ്പൊ രണ്ടുപേരും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. പക്ഷെ ഒരു വ്യത്യാസമുള്ളത്, ജീവാത്മാവിന് താനിരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രം അറിയുന്നു, പരമാത്മാവിന് എല്ലാ ശരീരത്തെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും. ക്ലിയർ ആയോ? ഈ
ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവിനെ നമ്മൾ എന്ത് പറയും? ജ്ഞാനം എന്ന് പറയും. അപ്പൊ ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചുമുള്ള അറിവാണ് എന്ത്? ജ്ഞാനം എന്ന് പറയുന്നത്. ഇതാണ് ഭഗവാന്റെ അഭിപ്രായത്തില് ഭഗവാൻ പറയുന്നത്. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ, ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഒരു വ്യക്തിക്ക് സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാ. സർവ്വ ശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാൻ ആകട്ടെ എല്ലാ ശരീരങ്ങളെ കുറിച്ചും തികച്ചും അറിയാം. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണ അറിവുണ്ട്. അപ്പൊ എല്ലാ ഈ 84 ലക്ഷം ജീവാത്മാക്കളും എല്ലാ സർവ്വചരാചരങ്ങളുടെ ശരീരത്തെ കുറിച്ചും ആർക്ക് പൂർണ്ണമായ അറിവുണ്ട്? ഭഗവാന് പൂർണ്ണമായിട്ട് സാധിക്കും. പക്ഷെ ജീവാത്മാക്കൾക്ക് താനിരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുന്നുള്ളൂ എന്നൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഇനി ഈ ശരീരത്തെ കുറിച്ച് പറയാണ്. മഹാഭൂത്യാനഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചര ഇച്ഛദ്വേഷസുഖം ദുഃഖം സംഘാതശ്ചേതനാധൃതിഃ ഏതക്ഷത്രം സമാസേന സാവികാരമുദാഹൃതം. ഈ ശരീരത്തില് എന്തൊക്കെയുണ്ടെന്നാ പറയണത്? ഈ ഭൗതിക ശരീരം നിർമ്മിച്ചിരിക്കുന്ന ഭൗതിക ശരീരത്തില് എന്തെല്ലാം ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് ഈ ശരീരം എന്ന് പറയാണ്. ഈ ശരീരത്തിൽ എന്തൊക്കെയുണ്ടെന്ന് പറയുന്നത്? 5 മഹാഭൂതങ്ങള്, പഞ്ചമഹാഭൂതങ്ങള്, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായി വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോ ഈ ശരീരം എന്ന് പറയുന്നത് ഏതെല്ലാം ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ്? ഈ ഘടകങ്ങളെല്ലാം ഉൾപ്പെട്ടതാണ് എന്ത്? നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. 24 ഘടകങ്ങൾ. ഈ 24 ഘടകങ്ങളുടെ സമൂഹത്തെയാണ് നമ്മൾ എന്ത് പറയണത്? ഈ ശരീരം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ശരീരത്തിന് നമുക്കറിയാം പല വിധത്തിലുള്ള എന്താ പറയാ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നതാണ്. പല വിധത്തില് മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നതാണ് നമ്മുടെ ശരീരം. ജനനം, വളർച്ച, സ്ഥിതി, പ്രത്യുൽപാദനം, ക്ഷയം, മരണം, ഇങ്ങനെ കടന്നു പോകും. അപ്പോ ഈ ക്ഷേത്രജ്ഞൻ, അതായത് ജീവാത്മാവിന് എന്ത് സംഭവിക്കുന്നില്ല? ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊന്നും സംഭവിക്കില്ല. ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിച്ചു പോകും. പല വിധത്തിലുള്ള മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നതാണ്. 24 ഘടകങ്ങളുടെ സമൂഹമാണ് എന്ത്? കർമ്മക്ഷേത്രം എന്ന് പറയുന്നത്. അതായത് ശരീരം എന്ന് പറയുന്നത് 24 ഘടകങ്ങളുടെ സമൂഹമാണ്. ഈ 24 ഘടകങ്ങള് പറയുന്നത് നമുക്കിത് പഠിക്കാം, എളുപ്പമായിരിക്കും. അപ്പൊ ഒന്നാമത്തെ പറഞ്ഞ എന്താണ്? പഞ്ചമഹാഭൂതങ്ങള്. ആദ്യം പറയണത് പഞ്ചമഹാഭൂതങ്ങൾ, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഇതാണ് എന്ത്? പഞ്ചമഹാഭൂതങ്ങൾ എന്ന് പറയുന്നത്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, പഞ്ചമഹാഭൂതങ്ങള്. പിന്നെ വന്നിട്ട് നമുക്ക് ജ്ഞാനേന്ദ്രിയങ്ങൾ പറയാം. ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും. അപ്പൊ 10 ഇന്ദ്രിയങ്ങള് നമ്മുടെ. ജ്ഞാനേന്ദ്രിയങ്ങൾ 5, കർമ്മേന്ദ്രിയങ്ങൾ 5. ഏതൊക്കെയാണ് ജ്ഞാനേന്ദ്രിയങ്ങള്? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, 5 എണ്ണം. പിന്നെ കർമ്മേന്ദ്രിയങ്ങൾ ഏതാണ്? കർമ്മം ചെയ്യുന്ന ഇന്ദ്രിയങ്ങള്. ശബ്ദം, കാല്, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം, അങ്ങനെ കർമ്മേന്ദ്രിയങ്ങള് 5 എണ്ണായില്ലേ? അപ്പൊ എന്തൊക്കെയായി? നമ്മള് പഞ്ചമഹാഭൂതങ്ങള് 5 എണ്ണം, കർമ്മേന്ദ്രിയങ്ങൾ 5 എണ്ണം, ജ്ഞാനേന്ദ്രിയങ്ങൾ 5 എണ്ണം. അപ്പൊ അതായത് 10 ഇന്ദ്രിയങ്ങൾ വന്നു. 10 ഇന്ദ്രിയങ്ങളും 5 പഞ്ചമഹാഭൂതങ്ങളും. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ 5 എണ്ണം. ഓരോ ഇന്ദ്രിയങ്ങൾക്കും ഇന്ദ്രിയ വിഷയങ്ങൾ വരുന്നുണ്ടല്ലോ. ഗന്ധം, രൂപം, രസം, സ്പർശം, ശബ്ദം, 5 ഇന്ദ്രിയ വിഷയങ്ങൾ. അപ്പൊ 20 എണ്ണായോ? പഞ്ചമഹാഭൂതങ്ങൾ വന്നു, 10 ഇന്ദ്രിയങ്ങൾ വന്നു, ഇന്ദ്രിയ വിഷയങ്ങൾ 5 എണ്ണം വന്നു. പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, അങ്ങനെ 24 എണ്ണം. ഏതൊക്കെയാ വരുന്നത്? ഒന്നാമതായിട്ട് പഞ്ചമഹാഭൂതങ്ങള്, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, പഞ്ചമഹാഭൂതങ്ങൾ 5 എണ്ണം വന്നു. പിന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? കർമ്മേന്ദ്രിയങ്ങളും വരും, പിന്നെ ജ്ഞാനേന്ദ്രിയങ്ങളും. അപ്പൊ എത്ര ഇന്ദ്രിയങ്ങളുണ്ട് മൊത്തം? നമുക്ക് 10 ഇന്ദ്രിയങ്ങൾ. ഏതൊക്കെയാണ് 10 ഇന്ദ്രിയങ്ങള്? കണ്ണ്, മൂക്ക്, ചെവി, അതാണ് നമ്മുടെ ജ്ഞാനേന്ദ്രിയം. പിന്നെ കർമ്മം ചെയ്യുന്ന ഇന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? നമ്മുടെ കർമ്മേന്ദ്രിയങ്ങള്. കാലുകൾ, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം, ആയോ?
ഇനി വന്ന് ബാക്കി നിൽക്കുന്നതാണ് ഏതൊക്കെയാണ്? മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, പ്രകൃതിയുടെ അവ്യക്തതയിലുള്ള 3 ഗുണങ്ങൾ, അതായത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഇത്രയാണ് നമ്മളെ 24 ഘടകങ്ങൾ എന്ന് പറയുന്നത്. ഏതൊക്കെയാണ് 24 ഘടകങ്ങള്? ഹരേ കൃഷ്ണ, പറയാവോ? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ഭൂതങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, പത്തേന്ദ്രിയങ്ങൾ, 5 5 ഇന്ദ്രിയ വിഷയങ്ങൾ, മഹാഭൂതങ്ങൾ, 5 ശബ്ദം, ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 കർമ്മേന്ദ്രിയങ്ങൾ, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക, ബാക്കി എഴുതിയില്ല. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അപ്പൊ 24 അതായത് നമ്മൾ പറഞ്ഞ ഒന്ന് പഞ്ചമഹാഭൂതങ്ങൾ 5 വന്നു. പിന്നെ ഇന്ദ്രിയങ്ങൾ, നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഏതൊന്നു? കർമ്മേന്ദ്രിയങ്ങൾ വന്നു. പിന്നെ ജ്ഞാനേന്ദ്രിയങ്ങളോ ഇന്ദ്രിയ വിഷയങ്ങൾ 5 വന്നു. അതിനുശേഷം പിന്നെ എന്താണ്? മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അങ്ങനെയാണ് 24. ഒന്ന് പഞ്ചമഹാഭൂതങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങൾ, പിന്നെ കർമ്മേന്ദ്രിയം, ജ്ഞാനേന്ദ്രിയം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. മനസ്സിലായോ 24? ഹരേ കൃഷ്ണ, 24 ക്ലിയർ ആയോ ഇപ്പൊ? മനസ്സിലായി മാതാജി. ഇനി അടുത്തതിൽ എന്താ പറയുന്നത്? ഇതാണ് അപ്പൊ 24 ഘടകങ്ങൾ പറയുന്നത്. ഇനി ജ്ഞാനം എന്താണെന്ന് ചോദിച്ചില്ല. അപ്പൊ അതാണ് പറയുന്നത്. ഇനി അമാനിത്തമതം പീത്വ അഹിംസ ക്ഷാന്തിരാർജവം ആചാര്യോപാസനം ശൗചം ചൈര്യം ആത്മാവിനിഗ്രഹ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം അനഹങ്കാര ഏവച ജന്മമൃത്യുജരാവ്യാധി ദുഃഖ ദോഷാനുദർശനം അസക്തിരനഭിശ്വങ്കാത് പുത്രധാരാത് ഗൃഹാദിഷു നിത്യം ച സമചിത്തത്വം ഇഷ്ടാനിഷ്ടോപപത്തിഷു മയി ചാനന്യയോഗേന ഭക്തിരവ്യാപിചാരിണി വിവിക്താദേശസേവിത്വം അരതീർജന സംസതി അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാനാർത്ഥ ദർശനം ഏതജ്ഞാനാമിതി പ്രോക്തം അജ്ഞാനം യതതോന്യഥ. ഇവിടെ പറയുന്നത് എന്തൊക്കെയാണ് ജ്ഞാനം, എന്തൊക്കെയാണ് അജ്ഞാനം എന്നാണ് ഇവിടെ പറയുന്നത് ഭഗവാൻ. എന്തൊക്കെയാ പറയുന്നത്? വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള വിരക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവ എല്ലാം ജ്ഞാനമാണ്. ഇതൊക്കെ എന്താണ്? ജ്ഞാനമാണ്. ഇതല്ലാത്തതെല്ലാം എന്താണ്? അജ്ഞാനമാണെന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഭഗവാൻ പറയുന്നത് ജ്ഞാനം എന്ന് പറഞ്ഞ എന്തൊക്കെ വരുന്നത്? ഒന്ന് വിനയം, മറ്റുള്ളവരുടെ വിനയത്തോടെ പെരുമാറുക, ഗർവില്ലാതിരിക്കുക, പിന്നെ അഹിംസ, പിന്നെ ക്ഷമ, ലാളിത്യം, പിന്നെ ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കുക, ശുചിത്വം ഉണ്ടാവുക, സ്ഥൈര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ദൃഢനിശ്ചയത്തോടെ ആത്മീയ ജീവിതത്തിൽ മുന്നേറാനുള്ള ദൃഢനിശ്ചയത്തിനാണ് എന്ത് പറയണത്? സ്ഥൈര്യം എന്ന് പറയുന്നത്. പിന്നെ ആത്മസംയമനം പാലിക്കുക, ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാവാതിരിക്കുക, മിഥ്യാഹങ്കാരം നമുക്ക് ഒരു അഹങ്കാരം ഇല്ലാതിരിക്കുക, ജനന മരണങ്ങള്, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മതയെ കുറിച്ചുള്ള ബോധം. നമുക്കറിയാം ജനന മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും, വാർദ്ധക്യം ഉണ്ടാകും, രോഗങ്ങൾ വരും. ഇത്തരത്തിലുള്ള പരിണാമങ്ങളിലൂടെ ദുഃഖാത്മകതയെ കുറിച്ച് നമുക്കൊരു ബോധം ഉണ്ടാകുക. വൈരാഗ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതികമായിട്ടുള്ള സുഖങ്ങളോടുള്ള ഒരു വിരക്തി ഉണ്ടാകുക. മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി. അവരിൽ നിന്ന് മുക്തി എന്ന് പറയുന്നത് ഇവർ ഉപേക്ഷിക്കാനല്ല പറയുന്നത്. നമുക്ക് അവരോട് എന്ത് പാടില്ല? ഭയങ്കര ആസക്തി പാടില്ല എന്ന് പറയാം നമുക്ക്. അതായത് നമുക്ക്
ആസക്തി പാടില്ല വെച്ചാൽ അമിതമായിട്ടുള്ളൊരു അമിതമായിട്ടൊരു ആസക്തി ഉണ്ടാവില്ല നമുക്ക്, നമ്മളെ കുടുംബം, നമ്മളെ അതായത് നമ്മളിപ്പോ അമിതമായ സ്നേഹം വെച്ചാൽ അത്രയും നമുക്കൊരു ആസക്തി ഉണ്ടാവാതെ നമുക്കറിയാം നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു, എല്ലാം ചെയ്യുന്നു, സ്നേഹം ഉണ്ടാവും എല്ലാവർക്കും. പക്ഷെ എന്തല്ല, ഭയങ്കര ഒരു ആസക്തി ഉണ്ടാവില്ല നമുക്ക്. അതായത് ഭഗവാന്റെ കാര്യങ്ങള് ചെയ്യാതിരിക്കുന്ന രീതിയിലുള്ളൊരു കാര്യങ്ങൾ വരല്ലേ പറയില്ല. നമ്മളെ ഒട്ട് വേറെ ഒന്നിനെ കുറിച്ചും ഇല്ലാതെ നമ്മള് ഭയങ്കര സ്വാർത്ഥമായിട്ട് നമ്മുടെ കുടുംബം, നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കള്, അതിനു വേണ്ടി മാത്രം പ്രവർത്തിച്ചു കൊണ്ടുപോകുക. അങ്ങനെ ഇല്ലാതെ അതിൽ നിന്നുള്ള മുക്തി എന്ന് പറയുന്നത് അതാണ്. പിന്നെ സുഖ ദുഃഖങ്ങളിൽ അക്ഷോഭ്യത. നമ്മള് സുഖം ദുഃഖം രണ്ടിനും എന്താണ് ഒരേപോലെ കാണാം. സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഭഗവാനില് സ്ഥിരമായിട്ടുള്ള നിഷ്കളങ്കമായിട്ടുള്ള ഭക്തി. ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം. നമ്മൾ ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കുക, അതായത് ഭക്തി ചെയ്യാൻ വേണ്ടിയിട്ട് ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുക. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ നമ്മള് ഭക്തി ഇല്ലാത്തവരുമായിട്ടുള്ള കൂട്ടിൽ നിന്ന് മാറുക. അതായത് ഭക്തി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു. പിന്നെ ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് മനസ്സിലാക്കുക. പിന്നെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കുക. തത്വചിന്തയിലുള്ള നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കുക. ഇതെല്ലാം എന്താണ്? ജ്ഞാനമാണ്. ഈ പറഞ്ഞതൊക്കെ ജ്ഞാനമാണ്. ഇതല്ലാത്തതെല്ലാം എന്താണ്? അജ്ഞാനമാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇപ്പൊ ഇത് നമുക്ക് ജനന മരണങ്ങൾ നമുക്ക് സംഭവിക്കുന്ന നമ്മളെ ഈ ഭൗതിക ലോകത്തില് നമ്മുടെ ശരീരത്തിന് സംഭവിക്കുന്ന 4 ദുരിതങ്ങളാണ്, നമുക്ക് ക്ലേശങ്ങളാണ്. നമുക്ക് എന്താണ്? നമുക്ക് ഈ ഭൗതിക ലോകത്തുള്ള ദേശക്ലേശങ്ങൾ, ഇത് ജന്മ, മൃത്യു, ജരാവ്യാധി. ഇതിനെ തടുക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല, അല്ലെ? നമുക്ക് നമ്മളെ സമയത്തിനനുസരിച്ച് കടന്നു പോകുന്ന കാര്യങ്ങളാണ് ഇത്. നമ്മൾ ജന്മം, മൃത്യു, ജരാനരകൾ ബാധിക്കുക, വ്യാധികള്, അസുഖങ്ങൾ ഉണ്ടാവുക. ഇതിനെ മാറ്റാൻ ആർക്കും സാധിക്കില്ല. ജനനത്തെ മാറ്റാനോ മരണത്തെ മാറ്റാനോ ജരാനരകൾ ബാധിക്കുന്നത് ഇല്ലാതാക്കാനോ വ്യാധികൾ ഇല്ലാതാക്കാനോ നമുക്ക് ആർക്കും സാധിക്കില്ല. ഇത് നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത്തരത്തിലുള്ള ക്ലേശങ്ങളെ കുറിച്ച് നമ്മൾ എപ്പോഴും എന്തുണ്ടായിരിക്കണം? ബോധവാനായിരിക്കണം. നമ്മൾ ജന്മ, മൃത്യു, ജരാ, വ്യാധി ക്ലേശങ്ങൾ നമുക്ക് സംഭവിച്ചു കൊണ്ടിരിക്കും. നമ്മളെ നമ്മളൊരു പ്രായത്തില് നല്ല രീതിയിൽ നല്ല ഭംഗിയിൽ നമ്മൾ ഇങ്ങനെ നടക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളെ ആ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കും, അല്ലെ? അപ്പൊ നമുക്കൊരു ഫിലിം ആക്ട്രസിനെ തന്ന് കാണിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണിത്? ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിന് സംഭവിച്ചു കൊണ്ടിരിക്കും. ഇതിനെ കുറിച്ചുള്ള ഒരു ബോധം ആർക്കുണ്ടായിരിക്കണം? എപ്പോഴും നമുക്ക് ഉണ്ടായിരിക്കണം. പിന്നെ ആധ്യാത്മിക ജീവിതത്തിന്റെ പുരോഗതിക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ശൗചം. ശൗചവും അതില് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ശൗചം. ഈ ശൗചം 2 തരത്തിലുണ്ട്. ശൗചം 2 തരം. ഒന്ന് ബാഹ്യമായിട്ടുള്ളതും രണ്ടാമത്തെ ആഭ്യന്തരമായിട്ടുള്ളതും ആന്തരികമായിട്ടുള്ളതും. ബാഹ്യ ശൗചം എന്ന് പറഞ്ഞാല് കുളി കൊണ്ട് തന്നെ നിറവേറ്റാം. ശൗചം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വൃത്തിയാക്കി സൂക്ഷിക്കുക, നമ്മളെ ശരീരത്തെ സൂക്ഷിക്കുന്ന, അതാണ് ബാഹ്യമായ ശൗചം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആന്തരമായിട്ടുള്ള ശൗചം എങ്ങനെയാണ്? നിരന്തരം കൃഷ്ണസ്മരണയും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപത്തിലൂടെയാണ് അതിനുള്ള ഉപാധി. അപ്പൊ ശൗചം എന്ന് പറഞ്ഞാൽ നമ്മള് 2 തരത്തിൽ പറയാം. ഒന്ന് ബാഹ്യമായിട്ടുള്ളതും ഒന്ന് ആന്തരികമായിട്ടുള്ള ശൗചം. ബാഹ്യമായ ശൗചം നമുക്ക് എങ്ങനെ ചെയ്യാം? കുളിച്ച് വൃത്തിയായിട്ട് നമ്മുടെ ശരീരം സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് ബാഹ്യമായ ശൗചം ചെയ്യാം. രണ്ടാമത്തെ ആന്തരികമായിട്ടുള്ള ആഭ്യന്തരമായ ശൗചം ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം ജപിച്ച് നിരന്തരം കൃഷ്ണ സ്മരണയും ഭഗവാന്റെ നാമജപത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആഭ്യന്തരമായിട്ടുള്ള ആന്തരികമായിട്ടുള്ള ശൗചം ചെയ്യാനായിട്ട് സാധിക്കും. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാൻ സാധിക്കും. അപ്പൊ നമ്മളെ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഇല്ലാതാക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം കൊണ്ടും ഭഗവാന്റെ നിരന്തര സ്മരണ കൊണ്ടും നമുക്ക് സാധിക്കും. അതാണ് ആന്തരിക ശൗചം എന്നത് പറയുന്നത്. അത് നമ്മളെ എന്തില്ലാതാക്കാണ്? മുൻജന്മങ്ങൾ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഇല്ലാതാക്കാനായിട്ട് നമുക്ക് ഇതുകൊണ്ട് സാധിക്കും. സർവേന്ദ്രിയാ ഗുണാഭാസം സർവേന്ദ്രിയാ വിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തിച്ച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനാണ്. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അപ്പോൾ സർവ ഇന്ദ്രിയങ്ങളുടെയും നിയന്താവാണ് ആര്? ഉൽപ്പത്തി സ്ഥാനമാണ് ആര്? ഭഗവാൻ. എന്നിരുന്നാലും ഭഗവാൻ എന്തില്ല? ഇന്ദ്രിയങ്ങളില്ല. അപ്പൊ നമ്മള് എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം ആരാണ്? ഭഗവാനാണ്. പക്ഷെ ഭഗവാൻ എന്തില്ല? ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും
ഭഗവാൻ എങ്ങനെയാണ്? അനാസക്തനാണ്. ഇപ്പൊ നമ്മൾ ഇപ്പൊ നേരത്തെ പറഞ്ഞ മക്കൾ, ഭാര്യ, ഗൃഹം എന്നിവരോട് വിരക്തി, നമ്മൾ എന്ത് പാടില്ല? ആസക്തി പാടില്ല എന്ന് പറഞ്ഞല്ലേ. ഇത് തന്നെ ഇവിടെ ഭഗവാൻ എങ്ങനെയാണെന്ന് പറഞ്ഞു, എല്ലാവരും നിലനിർത്തി പോരുന്നത് ഭഗവാനാണ്. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? അനാസക്തനാണ്. അത് തന്നെയാണ് ആ ജ്ഞാനത്തില് പറയുന്നത്. നമ്മളെ ഒന്നിലും എന്ത് പാടില്ല? ആസക്തി പാടില്ല എന്ന് പറയുന്നത്. എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും ഭഗവാൻ അനാസക്തനാണ്. ത്രിഗുണങ്ങൾക്ക് അതീതനുമാണ് ഭഗവാൻ. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെ. അപ്പൊ ഭഗവാന് എല്ലാ ഇന്ദ്രിയങ്ങളുടെ ഉൽപ്പത്തി സ്ഥാനം ഭഗവാനാണ്. പക്ഷെ ഭഗവാൻ ഇന്ദ്രിയങ്ങളില്ല. പിന്നെ സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? അനാസക്തനാണ് ഭഗവാൻ. ത്രിഗുണാതീതനാണ് ഭഗവാൻ. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ യജമാനനുമാണ് ആര്? ഭഗവാൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ജ്യോതിഷാമപി തജ്ജ്യോതി തമസാ പരമുച്യത്തെ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ടിതം. സർവ ജ്യോതിസുകളുടെയും സ്രോതസ് ഭഗവാനാണ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അദ്ദേഹം അറിയേണ്ടതും ഭഗവാനെ കുറിച്ച് അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിൽ കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. അപ്പോ ഇവിടെ എന്താ പറഞ്ഞത്? എല്ലാ ജ്യോതിസുകളുടെയും സ്രോതസ് ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. നമ്മൾ പറഞ്ഞില്ല, സൂര്യന്റെ പ്രകാശം, ചന്ദ്രന്റെ പ്രകാശം, ഇതൊക്കെ എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്ന് തന്നെയാണ് വരുന്നത്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഈ ഇരുട്ടിനെ, തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അറിയേണ്ടതും ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ചാണ്. അറിവിന്റെ ലക്ഷ്യവും ആരാണ്? ഭഗവാനാണ്. പിന്നെ അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും അറിവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെ. അപ്പൊ അറിവ് ഭഗവാനാണ്, അറിയേണ്ടതും ഭഗവാനെ കുറിച്ചാണ്, അറിവിന്റെ ലക്ഷ്യവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാതും ഭഗവാനാണ്. ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുന്നതും ആര് തന്നെയാണ്? പരമപുരുഷൻ തന്നെയാണ് എല്ലാവരുടെ ഉള്ളിലും കുടികൊള്ളുന്നതും. പുരുഷ പ്രകൃതി സ്തോഹി ഭുക്തേ പ്രകൃതി ജാൻ ഗുണാൻ കാരണം ഗുണസംഗസ്യ അസദ്യോജി ജന്മസു. ഭൗതിക പ്രകൃതി, ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയാലുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനായോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. ഈ ഭൗതിക പ്രകൃതിയില് ജീവാത്മാവ് എന്താ ചെയ്യുന്നത്? പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അനുഭവിച്ചു ജീവിത രീതി കൈക്കൊള്ളേണ്ടതായിട്ട് വരണം. അപ്പൊ നമ്മള് ഈ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോ ഈ പ്രകൃതിയുടെ നിയമങ്ങള് പാലിക്കാൻ ആരും ബാധ്യസ്ഥനാണ്? നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. അപ്പൊ നമ്മളെ വീട്ടിലും വേറൊരു വീട്ടിൽ പോയിട്ട് നിന്ന് കഴിഞ്ഞാല് നമ്മുടെ നിയമമല്ല അവിടെ നടക്കുക. ആ വീട്ടിലെ നിയമത്തിനനുസരിച്ചാണ് നമ്മൾ നിൽക്കേണ്ടി വരുന്നത്, അല്ലെ? അതേപോലെ തന്നെ ഈ ഭൗതിക പ്രകൃതിയിലെ ഭഗവാന്റെ അടുത്തുനിന്ന് എവിടേക്ക് വരാണ്? ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരാണ് ജീവാത്മാവ്. ആ ജീവാത്മാവ് വരുമ്പോ ആ പ്രകൃതിയുടെ നിയമങ്ങൾ പാലിക്കാൻ ആരും ബാധ്യസ്ഥനാണ്? ഈ ജീവാത്മാവ് ബാധ്യസ്ഥനാണ്. ഈ പ്രകൃതിയുടെ ഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതിയാണ് ആര് കൈക്കൊള്ളേണ്ടതായിട്ട് വരുന്നത്? ഈ ജീവാത്മാവിന് വരുന്നത്. അത് ഏതാണോ ഗുണം അതിനെ സ്വാധീനിക്കുന്നത്, ആ ഗുണത്തിലൂടെ ആ ഗുണത്തിന്റെ സ്വഭാവത്തിനനുസരിച്ച് ആ ജീവാത്മാവിനെ പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. പ്രകൃതിയാലുള്ള സമ്പർക്കത്താലാണിത് സംഭവം. അപ്പൊ ശരിക്കും അപ്പൊ അവിടെ പ്രവർത്തിക്കുന്നത് ആരാണ്? പ്രകൃതിയുടെ ഗുണങ്ങളാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ആ ജീവാത്മാവല്ല, പ്രകൃതി ഗുണങ്ങളാണ്. കാരണം ആ പ്രകൃതിയുടെ ഗുണങ്ങൾക്കനുസരിച്ചാണ് അവിടെ നടക്കുന്നത്, എല്ലാ പ്രവർത്തികളും നടക്കുന്നത്. അപ്പൊ ശരിയായ അർത്ഥത്തില് ഇതിനെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ചെയ്യുന്നത്. അങ്ങനെ നല്ലതും ചീത്തയുമായിട്ടുള്ള നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കും. അപ്പൊ പലതരത്തില് നല്ലതും ചീത്തയായിട്ടുള്ള പല യോനികൾ നമുക്കറിയാമല്ലോ. 84 ലക്ഷം ജീവാത്മാക്കളിലെ ഏതില് വേണമെങ്കിലും വന്നിട്ട് എന്ത് ചെയ്യാം? ജീവൻ എടുക്കാനായിട്ട്, ജീവൻ തുടങ്ങാനായിട്ട്, പിറവിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോ ഈ പ്രകൃതിയുടെ ഗുണങ്ങൾ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോൾ ജീവാത്മാവിന് ഈ ത്രിഗുണങ്ങൾ സ്വാധീനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ പ്രകൃതിയുടെ നിയമങ്ങൾ പാലിക്കാൻ ആരും ബാധ്യസ്ഥനായിട്ട് മാറും? ജീവാത്മാവ് വരും. അങ്ങനെ പല യോനികളിലായിട്ട് ജീവൻ എടുക്കേണ്ടി വരും. അപ്പൊ ഇത് തീരുമാനിക്കപ്പെടുന്നത് എങ്ങനെയാണ്? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച്. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ഗുണങ്ങൾ നമ്മളെ എങ്ങനെ സ്വാധീനിക്കും? 3 ഗുണങ്ങളുണ്ട്. സത്വ, രജോ, തമോ ഗുണങ്ങൾ. ഈ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഇതിൽ ഏത് ഗുണമാണ് നമ്മളെ സ്വാധീനിക്കുന്നു എന്നുള്ളത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അനുസരിച്ചാണ് ഇരിക്കുന്നത്. ഏത് ഗുണമാണ് ജീവാത്മാവിനെ സ്വാധീനിക്കുന്നു എന്നുള്ളത് ചെയ്യുന്ന പ്രവൃത്തി അനുസരിച്ചിരിക്കും. ഇപ്പം നമ്മളൊരു മനുഷ്യന്റെ ജന്മം കിട്ടിയിട്ടും
മനുഷ്യന്റെ ജന്മം കിട്ടിയിട്ടും നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ മുഴുവനും മൃഗത്തിന്റെ പോലെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അടുത്തൊരു ജന്മം നമുക്ക് എന്തിന്റെ ആയിരിക്കും കിട്ടുന്നത്? മൃഗത്തിന്റെ ആയിരിക്കും ജന്മം എടുക്കുന്നത്. ഒരു മൃഗത്തിന്റെ ജന്മം കിട്ടി, ഒരു മൃഗത്തിന്റെ ജന്മം കിട്ടിക്കഴിഞ്ഞാൽ എന്താണ്? ആ മൃഗം, ഒരു മൃഗത്തിന്റെ ജന്മം കിട്ടിയാല് ആ മൃഗത്തിന് എന്ത് സംഭവിക്കും? മൃഗത്തിന് എന്തില്ല? പ്രതിപ്രവർത്തനങ്ങളില്ല, ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം പ്രതിപ്രവർത്തനങ്ങളില്ല. അതുകൊണ്ട് തന്നെ ആ മൃഗത്തിന്റെ ജന്മം കിട്ടുന്നതോടുകൂടി എന്തായിട്ട് മാറിയത്? ആ ചെയ്തത് അതുവരെ കഴിഞ്ഞു. അപ്പൊ അതിനടുത്തൊരു ജന്മം എന്ത് കിട്ടാം? മനുഷ്യ ജന്മം കിട്ടാം. പക്ഷെ ഒരു മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തി അനുസരിച്ച് അത് മൃഗമായിട്ടും ജനിക്കാം, ഒരു മൃഗത്തിന് എന്തായിട്ട് മാറാം? മനുഷ്യനായിട്ട് മാറാനായിട്ട് സാധിക്കും. ഇതെല്ലാം സാധിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചാണ് സാധിക്കുന്നത്. അപ്പൊ ഭൗതിക തൃഷ്ണയുടെ, നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനായും ചിലപ്പോൾ മനുഷ്യനായും മറ്റു ചിലപ്പോൾ വന്യമൃഗവുമായേക്കാം, പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മൂട്ടയായും പോലും ചിലപ്പോൾ പിറന്നു വന്നു വരാം. അപ്പൊ നമ്മളെ ഭൗതിക തൃഷ്ണ, ഭൗതികമായ ആഗ്രഹങ്ങളുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ആരായിട്ട് ജന്മെടുക്കും? ദേവനായിട്ട് വരാം, മനുഷ്യരായിട്ട് വരാം, വന്യമൃഗമായിട്ട് വരാം, പക്ഷിയായിട്ടും പുഴുവായിട്ടും ജലജന്തുവായിട്ടും പുണ്യാത്മാവായിട്ടും മൂട്ടയായിട്ടും മൂട്ടയായിട്ട് പോലും പ്രവഹിക്കാൻ സാധിക്കും. അപ്പൊ ഏത് ശരീരം വേണമെങ്കിലും സ്വീകരിക്കാൻ ആർക്ക് സാധിക്കും? ഈ ജീവാത്മാവിന് സാധിക്കും. അപ്പൊ ജീവാത്മാവ് ദേവനാകാം, മനുഷ്യനാകാം, വന്യമൃഗങ്ങളാകാം, പക്ഷികള്, പുഴുക്കള്, ജലജന്തുക്കള്, പുണ്യാത്മാക്കള്, മൂട്ട, ഇങ്ങനെ ഏതിൽ വേണമെങ്കിലും വന്ന് ജന്മെടുക്കാം. നമ്മൾ ചെയ്യുന്ന ആ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏത് രൂപമെടുത്താലും തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണെന്ന് ജീവാത്മാവ് കരുതുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അധീനനാണെന്ന് ആണ് സത്യം. അപ്പോ ജീവാത്മാവിന്റെ ധാരണ എന്താണ്? ഏത് രൂപമെടുത്താലും താനാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നാണ് ആര് ചിന്തിക്കുന്നത്? ജീവാത്മാവ് ചിന്തിക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ അവിടെ ആരാ നടക്കുന്നത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനൊക്കെ കാരണമെന്നും നമുക്ക് സത്യം. അതാണ് മനസ്സിലാക്കേണ്ടത്. ഏവം വേത്തി പുരുഷം പ്രകൃതി ച ഗുണൈ സഹ സർവഥാ വർത്തമാനോപി നസാ ഭൂയോപി ജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ വീണ്ടും അവർ ജനിക്കുന്നില്ല. ഈ ഭൗതിക പ്രകൃതിയെ കുറിച്ച്, ജീവാത്മാക്കളെ കുറിച്ച്, പ്രകൃതിയിലെ ത്രിഗുണങ്ങളെ കുറിച്ച്, ഇവ തമ്മിലുള്ള അന്യോന്യ ബന്ധത്തെ കുറിച്ച്, ഇതെല്ലാം ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? നിശ്ചയമായിട്ട് മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ നമ്മൾ എന്തായാലും ശരി, നമുക്ക് വീണ്ടും എന്ത് വരുന്നില്ല? ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. എങ്ങനെയാണെങ്കിലാണ് ഭഗവാനെ കുറിച്ച്, അതായത് പ്രകൃതിയെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, ത്രിഗുണങ്ങളെ കുറിച്ച്, ഇതെല്ലാം തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച്, അതായത് എല്ലാത്തിനെ കുറിച്ചും ശരിയായ അറിവ് നേടിയവർക്ക് വീണ്ടും എന്ത് വരുന്നില്ല? ഈ ഭൗതിക പ്രകൃതിയിൽ വന്നിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും അവർക്ക് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. പ്രകൃതൈവാച കർമാണി ക്രിയമാണാനി സർവശഃ യാ പശ്യതി തദാത്മാന അകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നതെന്നും ആത്മാവൊന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പൊ ജ്ഞാനം നേടിയ വ്യക്തി, ആ വ്യക്തി എങ്ങനെയായിരിക്കും? ആ വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, ഭൗതിക പ്രകൃതി സൃഷ്ടമായിട്ടുള്ള ഈ ശരീരമാണ് എല്ലാ പ്രവർത്തികളും ചെയ്യുന്നത്, ആത്മാവൊന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പൊ ആ വ്യക്തി യഥാർത്ഥ ജ്ഞാനം നേടിയ വ്യക്തിയാണ്. ഈ എല്ലാ പ്രവർത്തികളും ചെയ്യുന്നത് ആരാണ്? ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. പ്രകൃതി ദൃഷ്ട എങ്ങനെ? ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടമായ ശരീരം, ആ പ്രകൃതി നിയമങ്ങൾക്കനുസരിച്ച് ചെയ്യുന്നത് മുഴുവനും ആരാണ്? ശരീരമാണ്. ആത്മാവൊന്നും ചെയ്യുന്നില്ല എന്ന് അറിയുന്നവനാണ് ആര്? യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. യഥാ പ്രകാശത് യത്യേക കൃഷ്ണം ലോകാമിമം രവിഹി ക്ഷേത്രം ക്ഷേത്രി തഥാ കൃഷ്ണം പ്രകാശായതി ഭാരതപുത്ര. സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. ഇവിടെ എങ്ങനെയാ പറയണത്? എപ്രകാരമാണോ സൂര്യൻ ഈ പ്രകാശം പരത്തുന്നത്, ഇപ്പൊ പ്രപഞ്ചം മുഴുവൻ പ്രകാശിതമാക്കുന്നത്, അതേപോലെ തന്നെയാണ് ജീവാത്മാവ് എന്ത് ചെയ്യുന്നത്? അതിന്റെ അവബോധത്താൽ ശരീരം മുഴുവൻ പ്രകാശമാനമാക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത്, നമുക്ക് സൂര്യൻ ഈ പ്രപഞ്ചം മുഴുവൻ പ്രകാശിപ്പിക്കുന്നത് ആരാണ്? സൂര്യനാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ പ്രകാശം ഉണ്ടാക്കുന്നത് ആരാണ്?
ജീവാത്മാവ് ആത്മാവാണ്. അവബോധം കൊണ്ട് ആ ശരീരത്തിൽ നിന്ന് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. നമുക്കറിയാൻ സാധിക്കുന്നു അല്ലെ? ആ ശരീരത്തില് ജീവാത്മാവ് ഉണ്ടെങ്കിലാണ് എന്ത് സാധിക്കുന്നത്? ആ ശരീരത്തിന് ചലിക്കാൻ സാധിക്കുന്നത്. ജീവാത്മാവ് ഇല്ലെങ്കിൽ ആ ശരീരം എന്തായിട്ട് മാറി? ജഡവസ്തുവായിട്ട് മാറി. പിന്നെ നമുക്ക് അതിനൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ആ ശരീരത്തിന് ആ പ്രകാശം കൊടുക്കുന്നത് ആരാണ്? ജീവാത്മാവാണ്. അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ജീവാത്മാവ് ശരീരത്തിൽ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? നമുക്ക് ഒരു അവബോധം കൊണ്ട് നമുക്കറിയാം ആ ശരീരത്തിൽ എന്തുണ്ട്? ജീവാത്മാവ് ഉണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒരു അവബോധം വളരെയധികം പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ അവബോധം, അതായത് നമ്മളൊരു ശരീരത്തിലിരിക്കുന്ന ജീവാത്മാവിന്റെ അവബോധം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പറയാം. നമുക്കൊരു കത്തി ഒരു കള്ളന്റെ കയ്യിൽ ഒരു കത്തി കിട്ടിയാലും ഒരു ഡോക്ടറുടെ കയ്യിൽ ഒരു കത്തി കിട്ടിയാലും നമുക്ക് ഈ രണ്ടുപേരും ഉപയോഗിക്കുന്ന ഒരു കത്തി രണ്ട് തരത്തിൽ ആ കത്തി ഉപയോഗിക്കും അല്ലെ? നമുക്കൊരു കള്ളന്റെ കയ്യിൽ കത്തി കിട്ടിക്കഴിഞ്ഞാൽ കള്ളൻ എന്ത് ചെയ്യാൻ ഉപയോഗിക്കും? ഒരാളെ കൊന്ന് സ്വർണവും പൈസയൊക്കെ തട്ടിയെടുക്കാനായിട്ട് ആ കള്ളൻ കത്തി ഉപയോഗിക്കും. ഒരു ഡോക്ടറുടെ കയ്യിലാണ് ആ കത്തി കിട്ടുന്നതെങ്കിൽ ആ ഡോക്ടർ എന്തിനാ ഉപയോഗിക്കുന്നത്? ഒരു രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ആ കത്തി ഉപയോഗിക്കും. രണ്ടുപേരും എന്തിനാണ് രണ്ടുപേരും കത്തി ഉപയോഗിക്കുന്നുണ്ട്? രണ്ടുപേരും മനുഷ്യരാണ്, ജീവാത്മാക്കൾ ഉണ്ട് എല്ലാവരിലും. പക്ഷെ രണ്ടുപേരുടെ അവബോധം രണ്ട് തരത്തിലാണ് അല്ലെ? രണ്ട് അവബോധം രണ്ട് തരത്തിലാണ്. അപ്പൊ ഒരു കൂട്ടര് ഒരു വ്യക്തിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അത് ഉപയോഗിക്കുമ്പോൾ ഒരു കൂട്ടർ ഒരു വ്യക്തിയുടെ ജീവൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മള് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ത്? അവബോധം. നമ്മുടെ അവബോധം വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കതിന് മനസ്സിലാക്കാം. ക്ഷേത്രം ക്ഷേത്രജ്ഞയോരേവ അന്തരജ്ഞാന ചക്ഷുഷ ഭൂത പ്രകൃതി മോക്ഷം ച ഏവി തുര്യാന്തി തേ പരം. ശരീരത്തിനും അതിനെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർക്ക് പരമപദം പ്രാപിക്കാൻ സാധിക്കും. കൂടെ എന്താ പറയുന്നത്? ശരീരത്തെ കുറിച്ച് അതായത് ക്ഷേത്രത്തെ കുറിച്ചും ആ ക്ഷേത്രജ്ഞനെ കുറിച്ചും. അതിന് ശരീരത്തെ അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ. ക്ഷേത്രജ്ഞനെ കുറിച്ചും അറിയുന്നവനും അത് തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാം. ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി. അപ്പൊ നമുക്കിപ്പോ മനസ്സിലായത് എന്താണ്? പ്രവൃത്തികൾ. ജീവാത്മാവ് വിചാരിക്കുകയാണ് ഞാനാണൊക്കെ പ്രവർത്തിക്കുന്നത്. പക്ഷെ സത്യത്തിൽ ആരാ പ്രവർത്തിക്കുന്നത്? ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്നത്. കാരണം ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ, ഏത് ഗുണങ്ങളെ സ്വാധീനിക്കുന്നത് ആ ഗുണത്തിനനുസരിച്ചാണ് ആര് പ്രവർത്തിക്കേണ്ടി വരുന്നത്? ജീവാത്മാവ് പ്രവർത്തിക്കുന്നത് അല്ലെ? അപ്പൊ ജീവാത്മാവിന് ശരിക്കും അവിടെ യാതൊരു റോളും ഇല്ല. എല്ലാം ചെയ്യുന്നത് ആരാണ്? പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ചെയ്യുന്നത്. അപ്പോ ഇത് മനസ്സിലാക്കി അതിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയ എന്താണെന്ന് അറിയാൻ കഴിയുന്നവർക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ശരീരത്തെ കുറിച്ചും അതായത് ക്ഷേത്രത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചുമുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കി ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയ അതെന്താണെന്നും അറിയാൻ കഴിയുന്നവർക്ക് എന്ത് സാധിക്കും? പരമപദ പ്രാപ്തി നേടാനായിട്ട് സാധിക്കുമെന്നാണ് ഇവിടെ ഭഗവാൻ ലാസ്റ്റ് പറഞ്ഞപ്പോ. എന്താണ് നമുക്ക് അറിയേണ്ടത്? ഈ പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന്, ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയ നമുക്ക് അറിയണം എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? പരമപദം നേടാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ശരീരത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും അറിയാം, തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കാം. പിന്നെ ഭൗതിക പ്രകൃതിയെ കുറിച്ച്, ആ പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയ അതെന്താണെന്ന് അറിയാൻ കഴിവുള്ളവർക്ക് എന്ത് സാധിക്കും? പരമപദം നേടാനായിട്ട് സാധിക്കുമെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे। हरि हरि हरे कृष्णा. क्वेश्चन आंसर നോക്കാം. അർജുനൻ ഭഗവാനോട് എന്തൊക്കെ അറിയാനാണ് ആഗ്രഹം പ്രകടിപ്പിച്ചത്? എന്തൊക്കെ ചോദിച്ചത്? ജ്ഞാനം, ജ്ഞാനത്തിന് ഇതൊക്കെയാണ് അർജുനൻ ചോദിച്ചത് അല്ലെ? ഭഗവാൻ നൽകുന്ന ഉത്തരങ്ങൾ എന്തൊക്കെയാണ്? ക്ഷേത്രം എന്ന് വെച്ചാല് ശരീരമാണ്.
ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ. പിന്നെ കർമ്മവേദിയാണ് ജീവാത്മാവ് പ്രവർത്തിക്കുന്ന കർമ്മവേദി ശരീരം എന്ന് പറയുന്നു. പിന്നെ ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞ രണ്ടുപേര് ക്ഷേത്രജ്ഞനാണെന്ന് പറഞ്ഞു അല്ലെ. ഭഗവാനും ക്ഷേത്രജ്ഞനാണ്, ജീവാത്മാവും ക്ഷേത്രജ്ഞനാണെന്ന് പറഞ്ഞു. പിന്നെ വേറെ എന്താ പറഞ്ഞത്? ജ്ഞാനം, ന്യായം എന്നൊക്കെ പറഞ്ഞില്ലേ, വിഷയീഭവിക്കുന്നത് പറഞ്ഞില്ലേ. ക്ഷേത്രത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും പ്രകൃതിയെ കുറിച്ചും അല്ലെ, എല്ലാത്തിനെ കുറിച്ചുള്ള അറിവാണ് എന്ത്? എന്താണ്? ജ്ഞാനം എന്ന് പറയുന്നത്. പിന്നെ ന്യായം എന്ന് പറയുന്നത് ജ്ഞാനം പറഞ്ഞു, ന്യായം പറഞ്ഞു. വിഷയീഭവിക്കുന്നത്, വിഷയത്തിന് കാരണമാകുന്നത് അല്ലേ പറഞ്ഞില്ലത്. ജ്ഞാനത്തിന് വിഷയം. അപ്പൊ അറിയേണ്ടത് എന്താണ്? അതാണ് എന്ത്? ന്യായം എന്ന് പറയുന്നത്. അറിയേണ്ടത് ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ച്. അത് പറയുന്നുണ്ട്, അടുത്ത അധ്യായങ്ങൾ വരുന്നുണ്ട് കേട്ടത്. ഇവിടെ ക്ഷേത്രം എന്താണെന്ന് മനസ്സിലായി, ക്ഷേത്രജ്ഞൻ എന്താണെന്ന് മനസ്സിലായി, ജ്ഞാനം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ജ്ഞാനം എന്താണെന്ന് പറഞ്ഞു അല്ലെ. ശരീരത്തെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചുമുള്ള അറിവാണ് എന്ത്? ജ്ഞാനം എന്ന് പറയുന്നത്. പിന്നെ അടുത്ത ചോദ്യം എന്താണ്? സർവ്വശരീരങ്ങളെയും കുടികൊള്ളുന്ന ഭഗവാൻ ആര് തന്നെയാണ്? ഭഗവാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ് അല്ലേ? മനസ്സിലായില്ലേ? ഭഗവാനും ക്ഷേത്രജ്ഞൻ തന്നെയല്ലേ? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. കർമ്മക്ഷേത്രം എന്നറിയപ്പെടുന്ന ശരീരത്തിലെ 24 ഘടകങ്ങൾ ഏതൊക്കെയാണ്? പഞ്ചഭൂതങ്ങൾ, പഞ്ചഭൂതങ്ങളുണ്ട്, പിന്നെ ഇന്ദ്രിയങ്ങളുണ്ട്, ഇന്ദ്രിയ വിഷയങ്ങൾ, അഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അപ്പൊ അത് ഇങ്ങനെ പഠിച്ചാൽ മതി. പഞ്ചമഹാഭൂതങ്ങള്, 10 ഇന്ദ്രിയങ്ങള് എന്ത് വരും? ജ്ഞാനേന്ദ്രിയവും കർമ്മേന്ദ്രിയവും. ഇന്ദ്രിയ വിഷയങ്ങൾ 5 വരും. പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഒരെണ്ണായിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ 24 കേട്ടോ. അപ്പൊ എന്തൊക്കെ വരുന്നത്? കർമ്മേന്ദ്രിയങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങള്, പഞ്ചമഹാഭൂതങ്ങള്, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഈ 24 ഘടകങ്ങൾ കൂടിയിട്ടുള്ളതാണ് എന്ത്? ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ക്ഷേത്രം മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളിലെ പാപമായിരിക്കില്ല. എങ്ങനെ തുടച്ചു മാറ്റാൻ സാധിക്കും? എങ്ങനെ പറ്റാം? ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിലൂടെ, ഭഗവത് സ്മരണയിലൂടെ അല്ലെ, നിരന്തരം ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുക, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരുന്നാല് നമ്മള് ചെയ്തു കൂട്ടിയിട്ടുള്ള, മനസ്സിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള മുൻജന്മ കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഇല്ലാതാക്കാൻ നമുക്ക് എങ്ങനെ സാധിക്കും? നിരന്തരം ഭഗവാനെ സ്മരിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക. നാമം ജപിക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി കിട്ടുന്ന 3 കാര്യങ്ങളാണ്: ശ്രവണം, കീർത്തനം, സ്മരണം. ഈ 3 കാര്യങ്ങൾ എന്തിൽ നടക്കും? നവവിധ ഭക്തി നമ്മള് പഠിക്കുന്നത് അല്ലെ. നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് നവവിധ ഭക്തിയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. ഭക്തി പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഫസ്റ്റ് ശ്രവണമാണ് ഇപ്പൊ നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ശ്രവണം, കീർത്തന, സ്മരണം, അതാണ് നവവിധ ഭക്തിയിൽ വരുന്നത്. ശ്രവണം, കീർത്തന, സ്മരണം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സൈക്യം, ആത്മനിവേദനം. അതിൽ ആദ്യത്തെ 3 ശ്രവണം, കീർത്തനം, സ്മരണം. ശ്രവണം നമുക്ക് നാമജപത്തിലൂടെ 3 നടക്കുന്നുണ്ട്. ശ്രവണം നടക്കുന്നുണ്ട്, കീർത്തനം നടക്കുന്നുണ്ട്, സ്മരണം നടക്കുന്നുണ്ട്. ഭഗവാനെ സ്മരിക്കുന്നു, ഭഗവാനെ കീർത്തിക്കുന്നു, ശ്രവിക്കുന്നു. ആദ്യത്തെ 3 നമുക്ക് അവിടെ കിട്ടും, നാമജപത്തിൽ കിട്ടും. അതിലൂടെ നമുക്ക് എന്ത് സാധിക്കും? നമ്മളെ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മുൻ പാപ ഫലങ്ങളൊക്കെ ഇല്ലാതാക്കാൻ. ഇപ്പൊ നാമജപമാണ് എന്ത്? ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യം. നമുക്കത് മനസ്സിലാക്കാം അല്ലെ. ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞ അധ്യായത്തിൽ